ഹലോ, അപ്പം ഞാൻ സഞ്ജുവും കൂടി ഇന്ന് അതിരപ്പള്ളി പോവാണ്. ഞാൻ എൻ്റെ ലൈഫിൽ രണ്ടാമത്തോട്ടാണ് അതിരപ്പള്ളി പോകുന്നത്. സഞ്ജു ഒരുപാട് വട്ടം പോയിട്ടുണ്ട്. ഞായറാഴ്ച ആയതുകൊണ്ട് എവിടേക്കും പോകണ്ട, വീട്ടിൽ വെറുതെ ഇരിക്കാമെന്ന് വിചാരിച്ചിരുന്ന നടക്കാറ് ഞങ്ങൾ. അപ്പോഴാണ് അതിരപ്പള്ളിയുടെ ഒരു റീൽ കാണുന്നത്. അപ്പം തന്നെ ഞങ്ങൾ റെഡി വണ്ടി എടുത്തു ഇറങ്ങി. എനിക്കതിന് ഒറ്റയ്ക്ക് എവിടെയും പോകാൻ തീരെ താല്പര്യമില്ലാത്ത ആളാണ്. എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ ഇഷ്ടമല്ല. എനിക്ക് കൂടെ എപ്പോഴും ആരെങ്കിലുമൊക്കെ വേണം. അങ്ങനെ പോകാൻ എനിക്ക് താല്പര്യം. എനിക്ക് തോന്നുന്നു ഞാൻ പ്ലസ് വൺ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് ഒറ്റയ്ക്ക് പോകുന്നത്. ഇതിന് മുമ്പ് ഞാൻ എവിടെയും പോയിട്ടില്ല ഒറ്റയ്ക്ക്. പിന്നെയും പോകുന്നത് കൂട്ടുകാരുടെ ഒപ്പമാണ്. 10th പഠിക്കുന്ന ടൈമൊക്കെ നമ്മൾ വിഷയത്തിന് തന്നെ മാറി ബാക്ക് ടു വിഷയം. ഇപ്പോൾ അതാ നമ്മൾ അതിരപ്പള്ളി എൻട്രൻസിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അതിരപ്പള്ളിയുടെ ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബായ്.